രാവിലെ തന്നെ മൊഴിച്ചട്ട തിന്നിട്ട് എവിടെ പോണാട്ടാ എന്നെ അവിടെ കൊണ്ടോട്ടെ നല്ല ഉളുപ്പല്ലേ ഇട്ടിരുന്നത് കൊള്ളാം മൊയ്ലിച്ചാന്റെ സ്കൂളിൽ ഇന്ന് ഓണാഘോഷ പരിപാടിയാണ് അതിനാണ് മൊയ്ലിച്ചാട്ടൻ രാവിലെ ഒരുങ്ങി എന്നെ ഒന്ന് കാണിച്ചത് കൊള്ളാമോ ഡ്രസ്സ് കൊള്ളാം അവന് കൊള്ളാം അടിപൊളി ഡ്രസ്സ് ഞാനും വരട്ടെ മൊയ്ലിച്ചാട്ടൻ പറഞ്ഞു സ്കൂളിലൊന്നും കൊണ്ടുപോകാൻ പറ്റൂല നീ എന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ വഴക്ക് പറയുന്നു അങ്ങനെ പിന്നെ എന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാനുള്ള പ്ലാനാണ് എന്തായാലും ചാട്ടൻ പോയി അടിച്ചു പൊളിക്കല്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റി ഞാൻ ചാക്കേണ്ടതൊന്നും തരുന്നില്ല ഞാൻ പണക്കോണം മരിച്ചേട്ടൻ ഞാൻ ചുമ്മാ പറഞ്ഞ വെക്കളല്ലേ ഇങ്ങോട്ട് വാ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വാ പോയിട്ട് വരുമ്പോൾ എനിക്ക് എന്തൊരു കൊണ്ടുവരും എന്തെങ്കിലും കൊണ്ടുവരണേ എന്നേ ഞാൻ പറഞ്ഞാൽ മൊയിലുവിൻ്റെ അടുത്ത് എന്നെയും കൂടെ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കാം അതാകുമ്പോൾ എനിക്കും മൊഴിച്ചാൻ ഒരുമിച്ച് പോകായിരുന്നല്ലോ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്തായാലും മൊയിലിച്ചട്ടൻ പോയിട്ട് അല്ല ഇനിയിപ്പോൾ കൊള്ളാം നല്ല അടിപൊളി ഡ്രസ്സ് കേട്ടോ എന്തായാലും ഈ ഓണം നമുക്ക് അടിച്ച് പൊളിക്കണം മൊയിലിൻ്റെ അടുത്ത് പറയാൻ അടിപൊളി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരാനാ കഴിഞ്ഞിപ്പോൾ മൊയിലിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വാങ്ങിച്ചിട്ട് ഈ ഓണം എന്തായാലും അടിച്ച് പൊളിക്കും ഞാൻ ഓ ഉറക്ക ക്ഷീണമൊന്നും മാറില്ല രാവിലെ ഉറക്കപ്പായിൽ എനിക്ക് വിളിച്ചെന്നിട്ട് ഇതൊക്കെ കാണിപ്പിച്ചല്ലേ പറഞ്ഞിട്ട് എന്തൊരു കാര്യം പോയിട്ട് വാന്നുള്ളൂ ഇനിയിപ്പം മൊയില് ചന്നും മൊയിലും കൂടെ പോയാൽ പിന്നെ മൊയിലമ്മ മാത്രമേ ഇവിടെ കാണുള്ളൂ ഞാനും മൊയിലമ്മയോട് ഇവിടെ ഇരിക്കുക ഇനിയിപ്പം എന്തൊരു ചെയ്യേ ഇന്നാള് പോയിട്ട് കേട്ടോ മൊയില് പോയിട്ടൊരു മനുഷ്യൻ വന്നിട്ട് വരണ ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ ഞാൻ മിണ്ടൂല അങ്ങനെ പിന്നെ ഒരു ടാറ്റയൊക്കെ പറഞ്ഞു കൊണ്ട് പോയി ഞാൻ പിന്നെ അവിടെ അങ്ങനെ ജെല്ലിൽ നോക്കിയിരുന്നവർ പോകുന്നത് ഇതാണ് മൊയിലിച്ചാണ്ടായ കൂട്ടുകാർ കേട്ടാ കാലത്ത് റൂമിനകത്തിറന്ന് വെള്ളം ഉണ്ടാക്കിയപ്പോൾ മൊയിലമ്മ തുറന്നു ഓടിച്ചെന്ന് ബാക്കിൽ നിന്ന് പൂച്ചപ്പണ വളർത്തി തന്നപ്പോൾ എളുമാർ ഒരേ കലിപ്പിലിരിക്കുന്നത് എളുമാരെ ഉണ്ടായിസ് ഇതുവരെ തീർന്നില്ല എന്നാ എപ്പം കണ്ടല്ലോട്ട് മോത്തിട്ടുള്ളൂ എടി അള്ളല്ലടി നീ വേനെടുക്ക അവിടെ നെല്ല് നീ അവിടെ നെല്ല് പറഞ്ഞേക്ക് എന്തായാലും എനിക്ക് ക്ഷമയുള്ളതുകൊണ്ട് എളുമാർ എങ്ങനെയും സോപ്പിട്ട് വശത്താക്കണം എന്നാലേ പറ്റുള്ളൂ ഇല്ലെങ്കിൽ ഈ പൂച്ചപ്പണ്ണ് എന്നെ എടുത്തിട്ട് വിടട്ടു ഉരുട്ടു എന്തായാലും ഒരു ദിവസം ഞാൻ പൂച്ചപ്പണ്ണെന്നെയും പൂച്ചപ്പണ്ണെന്റെ മക്കളാക്കാൻ ഞാൻ വശത്താക്കും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനു പിന്നെ ജീവിച്ചിരിക്കണത് ഒരു പൂച്ചപ്പണ്ണ പറഞ്ഞുള്ളൂ എടി അവിടെ നില്ലടി എവിടെ ഒരു ഓണത് എന്തായാലും രണ്ടെണ്ണം കിട്ടും രണ്ടെണ്ണം കിട്ടിയാലും എളുമാരോട് കിടന്ന് ഉടക്കണം കളിച്ചുകൂടി മൊഴിച്ചേട്ടന് വരണ ആരോ ഇനിയിപ്പോൾ എളുമാരോട് അവിടെ കിടന്ന് ചാടി മാറിയാ ഇങ്ങോട്ടാണ് ഞാൻ വാടി കുരുത്തം കട്ടോളാം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഒളിച്ചിരിക്കണം നിന്നെ ഞാൻ ഇങ്ങനെ വാടിക്ക് അറത്ത് നീ അല്ലേ ശരി നിന്നെ ഞാൻ വിടൂല നീ ഇങ്ങനെ തന്നെ ഉപദ്രവിച്ചാൽ നിങ്ങട്ട് വാടി ഇറങ്ങി വാടി ഇതിനകത്തിന്ന് ഒരു ചോണ കണ്ടെങ്കിൽ ആട്ട് ഇറങ്ങി വാടി ഇതിനകത്തിന്ന് നീ അതിനകത്ത് ഒളിച്ചിരുന്ന ഞാൻ നിന്നെ പിടിക്കൂലെന്നാണ് വിചാരം നീ എന്നാ മാന്തേ ഞാൻ നിന്നെ മാന്തും എന്തായാലും ആ കൂടെ തൊട്ട് കളിക്കും നീ ഇങ്ങോട്ട് ഇറങ്ങി വാ ഇങ്ങോട്ട് ഇറങ്ങി വാടി ഇങ്ങോട്ട് നീ എൻ്റെ ഇടയ്ക്ക് ഒളിച്ചിരിക്കണം ഇങ്ങോട്ട് ഇറങ്ങി വാ ഇങ്ങോട്ട് നീ എന്നെ അല്ലെങ്കിൽ ഞാൻ നിന്നെ ളിക്കൊണ്ടിരിക്കും എന്തായാലും ഞാൻ നിന്നെ വിടൂല ഇങ്ങോട്ട് വാരി പറഞ്ഞാൽഡി ഇവന്തൊരു എവളോ വാലി എന്നെ ഇങ്ങോട്ട് കടിച്ചു വലിച്ചു പോകാം അല്ലേ ഇത്രയും നേരം ഞാൻ അവളോടെ കളിച്ചോണ്ടിരുന്നാ ഇനി ഒരു കാര്യം ഇനി നിങ്ങളോടെ കളിക്കാം ബാബാ നമുക്ക് വാന്തി കളിക്കാം മാടേ ഇങ്ങോട്ട് വാടി എന്തായാലും നിങ്ങൾ അമ്മയുടെ അടുത്ത് പോയി കളിക്കാൻ പറ്റില്ല നിങ്ങളെങ്കിലും മാറേ നിങ്ങളൊക്കെ ഇങ്ങനെ പേടിച്ചിരുന്നാൽ നമ്മൾ ഒരേ വീട്ടുകാരല്ലേ എത്രയെന്നും പറഞ്ഞാണ് നമ്മൾ ഇങ്ങനെ വഴക്കും മടികളും കൂടി നടക്കും നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിച്ചൊക്കെ നടക്കണ്ടേ ഇനിയിപ്പോൾ ഓണമെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്തായാലും ഇവളുമാരും മൂന്നുപേരും എൻ്റെ അടുത്ത് വരാത്ത സ്ഥിതിക്ക് ഞാൻ എൻ്റെ പ്രതിഷേധത്തിന് മുമ്പേ അങ്ങ് ശക്തമായി പ്രകടിപ്പിച്ചു എന്നിട്ട് ഞാൻ ഒരു വാണിങ്ങോട് കൊടുത്തിട്ടാണ് പോയത് വരുന്ന ആളുകൾ എന്നെക്കാളും വലിയ നാറ്റം പിടിച്ച ശക്തമായ പ്രതിഷേധങ്ങൾ ഞാൻ നടത്തുന്നു അങ്ങനെ പിന്നെ ഇവളുമാരടുത്ത് കുസ്തി പിടിച്ചോണ്ടിരുന്ന സമയത്ത് മൊയിലിച്ചേട്ടൻ വൈകുന്നേരമായപ്പോൾ എത്തിയിട്ട വന്നോടനെ കയ്യിൽ എന്തൊക്കെ ഒരു വലിയ കവറുമുണ്ടാണ് വന്നത് ഞാൻ രാവിലെ പറഞ്ഞു വിട്ടിരുന്നു ഇനി പഴത്തിന്റെ ചിപ്സൊക്കെ വേണമെന്ന് പറഞ്ഞു അങ്ങനെ അതും മറ്റന്നാണ് മൊയിലിച്ചേട്ടൻ്റെ വരവ് എന്തായാലും ആള് ഓടിച്ചാടി മറിഞ്ഞ് ആകെ നാറ്റം പിടിച്ച് വേർത്താണ് വന്ന പോലെ ഞാൻ മൊയിലിച്ചേട്ടനെ അടിമുടി മണപ്പിച്ച് കേട്ടോ കാര്യം പായസത്തിൻ്റെയും കറികളെയൊക്കെ മണം എന്തായാലും നല്ല സദ്യ കഴിച്ചിട്ടാണ് ഈ വരക്കം മൊയിലിച്ചേട്ടനെ മണപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പിന്നെ പോയത് മൊയിലുവിൻ്റെ അടുത്താണ് മൊയിലുവിൻ്റെ അടുത്ത് എന്നപ്പോഴത്തേക്ക് വലിയ മണമൊന്നുമില്ല മൊയിലു സദ്യനെ കഴിച്ചില്ല മൊയിലു ഇവിടെ ജ്വരിക്കാൻ തന്നെ പോയിട്ടാണ് വന്നത് പിന്നെ വന്ന പോലെ പാക്കറ്റ് കൂട്ടിച്ച് മൊയിലുമാരെന്ന് ഞാൻ പഴത്തിൻ്റെ ചിപ്സൊക്കെ വാങ്ങിച്ച് തിന്നു കേട്ടാ കൊള്ളാം നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഇതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാര്യം നല്ല മധുരവും കരുമുളാന്ന് ചോദിച്ച് തിന്നാനില്ല മൊയിലിച്ചാണ് ഇത് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ടാണ് നമുക്ക് രണ്ടുപേർക്കും വേണ്ടി മൊയിൽ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരണം അങ്ങനെ കഴിച്ച് തിന്നിട്ട് ഞാൻ മൊയിലമ്മയിട്ട് തന്നെ മൊയിലമ്മ എന്നെ ഇല്ലേ ഒരെണ്ണം കൊടുത്താ എന്നെ വിശക്കണം അങ്ങനെ ഞാൻ പിന്നെ പറഞ്ഞപ്പോഴത്തേക്കും മൊയിലമ്മ എനിക്ക് പിന്നെ ഒരെണ്ണം എടുത്ത് തന്നെ കേട്ടാ ബാക്കിയുള്ളത് മൊഴിച്ചാനോടെ കൂടി കിട്ടാ അങ്ങനെ അത് കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ അടുത്ത് അങ്ങോട്ട് നിന്നോ ബാക്കിലോട്ട് എന്ന് വെച്ചപ്പോഴത്തേക്കും പൂച്ചപ്പനുള്ള സുഖം ഉറങ്ങും കേട്ടാ കാറ്റടിയെ കൊണ്ട് ഞാൻ പിന്നെ അവിടെ അങ്ങനെ അടുക്കളയിൽ ഇരുന്നേ ഉള്ളൂ മരി കിടന്ന് ഉറങ്ങട്ടെ പാവുമല്ലേ രാവിലെ ഒരു ട്രിപ്പ് എൻ്റെ അവിടെ കളിച്ച് ചാടി മറിഞ്ഞല്ലേ എന്തെങ്കിലും കിടന്ന് ഉറങ്ങട്ടെ കുറച്ച് കഴിഞ്ഞ് എൻ്റെ മനം അടിച്ചപ്പോഴത്തേക്ക് ഇവളുമാർ എണീറ്റ് കേട്ടാ ഞാൻ ചോദിച്ചു ഉറക്കം എങ്ങനെയുണ്ടടി ക്ഷീണമൊക്കെ മാറിയാ നമുക്കൊന്നുകൂടെ ഒന്ന് അല്ലേപ്പുറത്ത് കളിച്ചല്ല ഇവളുമാരെ കലിപ്പ് തീരാൻ തീർന്നില്ലേ തൊടുമ്പോൾ അത്രയുള്ളമാർക്ക് ദേഷ്യവും ഭയങ്കര ചീറ്റലുവാ നല്ലൊരു ഓണം പറഞ്ഞാൽ അതിന് പിന്നെ എങ്ങനെയുള്ളമാര് ദേഷ്യമൊക്കെ മാറുമെന്തോ ഇതിനിടയിൽ നിങ്ങളെ കാര്യമൊക്കെ ഞാൻ മറന്നു കേട്ടാ നല്ലൊരു ഓണം വരില്ലേ എല്ലാവർക്കും ഒരു ഓണാശംസകളൊക്കെ അഡ്വാൻസ് ആയിട്ട് ഞാൻ പറഞ്ഞു കേട്ടാ നമുക്ക് എന്തായാലും പുതിയ വീഡിയോകളൊക്കെ ഇനി കാണാം അപ്പോൾ പിന്നെ ശരി എല്ലാവർക്കും ഓണാശംസകൾ ബാക്കി അതും കൂടെ വാങ്ങിച്ചിട്ട് ഞാൻ